ഗൈസ് ഇന്ന് നമ്മളുള്ളത് ഫ്ലേമിംഗ് ഹോട്ട് ചിക്കൻ. ഗൈസ് അലോക് പറയുന്നത് ഇവിടുത്തെ ഫുഡ് ഹെൽത്തി ആണ്. ഐ ഡോണ്ട് ബിലീവ് ഇറ്റ്. സത്യമാണ്. ഇവര് പുതിയ 3 ഡിഷസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നോ മയോ നോ ഓയിൽ. ഗൈസ് ഇവിടെ പുതിയ ഡിഷ് എന്ന് പറയുന്നത് ഗ്രില്ലോ ചിക്കൻ വിത്ത് ബട്ടർ കോൺ റൈസ് ആൻഡ് ഇൻ ഹൗസ് പ്രിപ്പയർ ചെയ്യുന്ന 3 വെറൈറ്റി സോസസ്. ഇനി ഏതൊക്കെ സോസ് ആണെന്നല്ലേ, കജൂണ്, മഷ്റൂം ആൻഡ് ചീസ് സോസ്. ഞാനൊരു ചീസ് ലവർ ആയതുകൊണ്ട് ഞാൻ ചീസ് സോസ് കഴിച്ചു. ഞാൻ സ്പൈസി ഇതാണ്, സോ ഐ ചോസ് കജൂൺ. ഇവരുടെ ഫ്രൈഡ് ചിക്കൻ ഒക്കെ കഴിച്ചു അടുത്തവർക്ക് ഒരു പറ്റിയ ഓപ്ഷൻ ആണ് ഇവരുടെ റൈസ് കോംബോ. ഗൈസ് മാച്ച, ഐ കാന്റ് ബിലീവ് ദിസ്. ഫ്ലേമിംഗ് ഹോട്ട് ചിക്കനിൽ മാച്ച പല ഫ്ലേവേഴ്സ് ഉണ്ട്. ഇവർക്ക് മാംഗോ, ടെൻഡർ കോക്കനട്ട്, ഫിഗ് ആൻഡ് ചിക്കു. ഈ മാച്ച ഡ്രിങ്കും ഈ റൈസ് കോംബോയും സൂപ്പർ ടേസ്റ്റ് ആണ്. ഗൈസ് ഇവരുടെ പുതിയ ഡിഷസ് ഒക്കെ ട്രൈ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡു വിസിറ്റ് ഫ്ലേമിംഗ് ഹോട്ട് ചിക്കൻ. സോ ഇതിന് ടൈമിംഗ് ആരും മറക്കണ്ട, 12 PM to 2 AM. പിന്നെ ലൊക്കേഷൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, കുമാരനെല്ലിലുള്ള ഫ്ലേമിംഗ് ഹോട്ട് ചിക്കൻ.